നീ എന്തിനാ അത് കുഴിച്ചിട്ടത്? അത് നിധിയൊന്നും അല്ലല്ലോ. പിന്നെ എന്തിനാണ് അടിക്കാൻ വേണ്ടി എന്റെ കൂടെ എഴുന്നള്ളി ഇങ്ങ വന്നത്? അത് കൊതിയായതുണ്ട്. നിധിയെക്കാളും വലുതല്ലേ അളിയാ കൊതി. ചേടാ ഇതിന് എവിടെ പോയി തപ്പും? വെച്ചെടുത്ത് തപ്പും. ഒരു അടയാളമെങ്കിലും വെക്കണ്ടേ അളിയാ? അടയാളം വെക്കാൻ എന്തോന്ന്, ഇത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയാ. ആ കൊക്കുമണിയൻ രണ്ടിന് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇനി വെള്ളമൊന്നും പറഞ്ഞ് എടുത്തു വെച്ച് കഴുകിയാ എന്തോ. ഞാൻ അവരെ നോക്കുന്നത് കിടന്ന് എവിടെയാണ് നിക്കുന്ന ഓർമ്മയുണ്ടോ? ഇത് സുധാകരന്റെ വിളയല്ലേ? സുധാകരന്റെ വിള തന്നെടാ, നീ കാലു മാറ്റ് പ്ലാസ്റ്റിക്കിന്റെ ഓരോ ഗുണങ്ങളെ ചവിട്ടി പൊട്ടിച്ചിട്ട് എന്താവുമായിരുന്നു? നിങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ദമ്പതിമാരുടെ വേഗം വേണം. ഒന്നാണ് അടിക്കണമെങ്കിൽ അടിയല്ലേ, ഇങ്ങോട്ട് പോണ വഴിക്ക് അടിക്കാം, പെട്ടെന്ന് പിടിക്കും. കളിയും കാണാം അടിക്കുകയും ചെയ്യാം. അളിയ ചാട്. പെണ്ണേട്ടിങ്കി എനിക്കും കൂടെ ഇവിടെ കയറി കളിക്കായിരുന്നു. എന്തായാലും ചോദിച്ചു നോക്കാം, കളിപ്പിക്കണമെങ്കിൽ കളിപ്പിക്കട്ടെ. പെണ്ണുങ്ങളെല്ലാം സുന്ദരിയും അവൻ്റെയൊക്കെ മുഖം നോക്കിയാണ്, ഒരു വർക്കത്തും ഇല്ല. കയ്യിന്നേരെയാ എന്തോന്ന് കാണിക്കുന്ന കിടന്ന് ഏടാ മുദ്ര ഇങ്ങനെ എൻട്രായ ഒരു കുണ്ണാക്ക് പറഞ്ഞൂടാ. അയ്യോ കൈക്ക് നോവും നീ പിണങ്ങണ്ട, നിന്നെ ഒരു കുറ്റവാളിയായി കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിന്റെ അമ്മാവൻ ഒരു തീരുമാനമെടുത്തു, നിന്റെ കല്യാണം കഴിയുന്നത് വരെ ഒരു തുള്ളി മദ്യം ഞാനും നിന്റെ അമ്മാവനും കഴിക്കത്തില്ല. നിന്റെ അമ്മാവനാണ് സത്യം. കുടുംബത്തിന് വേണ്ടി എന്റെ ജീവിതം തൊലു പെണ്ണു കെട്ടിയില്ല, ഇനി നിനക്കൊക്കെ വേണ്ടി മദ്യപിക്കാതിരിക്കുക. പോവാ എന്റെ തലയിലടിച്ച് സത്യം. എന്റെ മോന എനിക്ക് പറയാൻ ചോദിക്കാൻ ആരുമില്ലല്ലോ. എന്റെ തല പൊട്ടിത്തെറിച്ചാലും ആർക്കും ചോദിക്കാനും. ഞാൻ പോണു ഇവിടെ, ആരും എനിക്ക് വേണ്ട, എന്നെ വേണ്ട ആർക്കും. ഞാൻ പോണു. എന്ത് ഗോപാലന്, ഇതൊരു വല്ലാത്ത ചെയ്ത്തായി പോയിട്ടാളിയാ. ഭഗവാനാണ് സത്യം, സ്വന്തം മരുമകനായി പോയി. അല്ലെങ്കിൽ അവനെ മുട്ടുകാലിയും കയറ്റിയാണ്. കർക്കിടക മാസത്തിൽ പിള്ളേരെ ഉണ്ടാക്കി വിട്ടിരിക്കുന്നു അളിയ. ഇത് മെനക്കെട്ട പണിയാണ്. അവസാനം ചാവാ നേരത്ത് ഒരു തുള്ളി കള്ളും തൊണ്ടൽ ഇറങ്ങാതെ ചാവേണ്ടി വരും. ഇറങ്ങണ്ട, എനിക്ക് വേണ്ടി അങ്ങനെ ആരും ബുദ്ധിമുട്ടൊന്നുമില്ല. എന്റെ കൊച്ചിന്റെ കാര്യമല്ലേ, അത് ഞാൻ നടത്തും. അളിയാ അളി, സങ്കടപ്പെടാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. അളിയും പറയും പോലെ അല്ല. ഇപ്പോഴത്തെ പയ്യന്മാരെ പോലെ അവന് ഫേസ്ബുക്ക് ഉണ്ടാ, വാട്സപ്പ് ഉണ്ടാ. ഇതൊക്കെ കാശ് കൊടുത്ത കിട്ടൂലേ? കിട്ടിയെന്ന് വെച്ചോ, പുന്നാര മോളെ നാളെ വന്ന് നമ്മളെ ഇറക്കി വിട്ട എവിടെ പോവും? നമ്മളേ വഴി ആധാരായി. ഒരു പെണ്ണ് വന്ന് കയറിയ ആ പെണ്ണിന്റെ ഭാവിയും കൂടെ ഇല്ലാതാക്കണോ? അതിനെ കൂട്ടിയിരിക്കണോ? പറ, കൂട്ടിയിരിക്കണോ? പറ. കോവലാ, കോവലാ.
ഞങ്ങൾക്ക് ആരുമില്ല. ഒരമ്മാവനെന്ന നിലയ്ക്ക് എൻ്റെ കൊച്ചിൻ്റെ കാര്യം നീ മുമ്പിൽ നിന്ന് നടത്തി തരൂല്ലേ? അതിനൊരു കടുകടുത്ത പ്രയോഗമുണ്ട്, നടക്കുമെന്ന് അറിഞ്ഞൂടാ. അതെന്തളിയാ കടുത്ത കൈ പ്രയോഗം? അതൊക്കെ ഞാൻ കാണിച്ചുതരാം, ഞാനില്ലേ കൂടെ. നിന്റെ കൊച്ചാണ്, അത് ഓർമ്മ വേണം. മുഖം അളി എന്റെ അല്ലേ. നേരെ എരിയടാ. ആശ ഇതൊക്കെ എവിടുന്ന് പഠിച്ചു? ഞാൻ മറ്റു സിനിമയിലല്ലായിരുന്നു എല്ലാം എനിക്ക് പ്രേമസിന് എത്ര തവണ ഞാനല്ലേ ഇങ്ങനെ കാക്കി എടുത്തു. പിന്നെ നീ പിള്ളേർക്ക് ഇങ്ങോട്ട്. ഇത് കണ്ണിയൊക്കെ ഇത് വായിലു വെക്കാം, ഭയങ്കര വിലയല്ലോ പിള്ളേർക്ക്. ശരിയായി വരുന്നുണ്ട്. നീ അരവിന്ദ സ്വാമി എന്ന് കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ കാണിച്ചരാം. കൊള്ളാം. ഇത് വലിയ മാറ്റമൊന്നുമില്ലല്ലോ. വെളുത്താ മാമ. അമ്മാവൻ നിന്നെ നോക്കി നടപ്പുണ്ട്. നടക്കട്ടെ, എനിക്കെന്തേ? ഒന്ന് ചാടിക്കൊള്ളു. പിന്നെ ഡേ അനന്തു, നീ എന്താ ധ്യാനകേന്ദ്രം ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയത്? ഞാൻ വേറെ ഗ്രൂപ്പിന്റെ അഡ്മിനാടാ. ഓഹോ, ഏത് ഗ്രൂപ്പ്? മാളവാട്ടി. എന്നെയും കൂടെ ആഡ് ചെയ്യട്ടെ? നീ നിന്റെ ആധാർ കാർഡൊക്കെ കൊണ്ടുപോവാ, നമുക്ക് ആലോചിക്കാം. ഇപ്പൊ തരാട്ടാ. ഡേ നീ എന്റെ ഗ്രൂപ്പുകളല്ലേ, ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയണ്ടല്ലേ. എല്ലാ ഗ്രൂപ്പിലും ഒരു സാധനം ഒരു തുള്ളി ചാടാൻ അടിക്കാൻ പറ്റാതാക്കിയത്. എടാ ഇവനെ കൊണ്ട് പെണ്ണ് കിട്ടിപ്പിക്കും, നിനക്കെന്തത്ര നിർബന്ധം? ഞാൻ എന്തോ ചെയ്തു? എടാ ഇവന് പെണ്ണ് കിട്ടുന്നതിൽ കുറച്ച് പരിമിതികളുണ്ട്, അതൊക്കെ മറികടന്നാലേ ഇവന് പെണ്ണ് കിട്ടുള്ളു. മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ഓരോരുത്തരും വരും. അതൊക്കെ മറികടന്നിട്ടാണല്ലോ നിങ്ങൾ മൂന്ന് കിട്ടിയത്. എടാ എന്റെ കേസ് വിട്, എനിക്ക് ഒന്നിലൊന്നും കാണാൻ താല്പര്യമില്ലാത്തോണ്ടാണ് ഞാൻ പെണ്ണ് കിട്ടാത്തത്. എടാ കാര്യങ്ങൾ ഒരുപാടുണ്ട്, അതിലൊന്ന് പെണ്ണ് കാണാൻ പോകുമ്പോൾ നിന്നെക്കാലും കാണാൻ കൊള്ളാവുന്ന ഒരുത്തനെ കൂടെ കൊണ്ട് പോവരുത്. രണ്ട്, മിച്ചറും ലഡുവും കൊണ്ട് വെക്കുമ്പോൾ ആക്രാന്തത്തോടെ വാരി വലിച്ച് കഴിക്കരുത്. പിന്നെ മെയിൻ കാര്യം, പെണ്ണ് ചായമായിട്ട് വരുമ്പോൾ ഇന്നേ വരെ പെണ്ണിനെ കണ്ടിട്ടില്ലാത്തവനെ പോലെ എന്ന് വായും പൊളിച്ചിരിക്കരുത്. അതൊക്കെ പെട്ടെന്ന് ഏതുവരെ പഠിച്ച്? എട്ട് വരെ. എന്താ അഭിമാനത്തോട് പറയുന്നു നോക്കണം, എട്ടാം ക്ലാസ് വരെ ജയിച്ച. കഷ്ടം, കാണാനും കൊള്ളൂല, നടത്തുവാണെങ്കിൽ അതിങ്ങനെ. ഇപ്പൊ പഠിത്തവുമില്ല. പഠിത്തത്തെ കുറിച്ച് ചേട്ടൻ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ അഞ്ചാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ. എടാ അനിയ, ഞാൻ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചെങ്കിൽ എന്ത്? ഞാൻ എന്ത് തോറ്റോ? എടാ അഞ്ചാം ക്ലാസ് ഞാൻ ജയിച്ചു. പിന്നെ പതിനെട്ടാമത്തെ വയസ്സിൽ കുട്ടി നിക്കറിട്ട് ഫ്രണ്ട് ബെഞ്ചിൽ ചെന്നിരുന്നപ്പോ ടീച്ചർ എന്തോ കണ്ടിട്ട് എന്നെ പറഞ്ഞു വിട്ടു. അല്ലാതെ ഞാൻ തോറ്റുന്നതല്ല. ടീച്ചർ എന്ത് കണ്ടതാണോ ഇപ്പോഴും പിടിയിട്ടല്ല. ഇതെങ്കിൽ ആ പന്ന ലൂയിസ് മുടക്കാതിരുന്നാ മതിയായിരുന്നു. നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ഡോണ്ട് വറി. അല്ല നാളെ നമ്മൾ എപ്പോഴാ പോകുന്നത്? നീ പറഞ്ഞ ഓ എന്റെ പൊന്നനെ ആ വരുമ്പോ മുഖത്ത് കുറച്ച് കരിവാരി തേച്ചിട്ട് വരണേ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു ഹെൽമെറ്റ് എങ്കിലും തലയിൽ വെച്ചിട്ട് വാ. ഞാൻ ഏത് ജന്മത്തിൽ ചെയ്ത പാവോടാ ഈ ജന്മം നിന്റെ അമ്മാവനായിട്ട് ജനിച്ചത്. മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ഓരോരുത്തരും അവർ ജനിക്കും. അറിയോ ഒരു തുള്ളി ചാരം ഞാൻ കുടിച്ചിട്ടില്ല, മനുഷ്യന്റെ വെള്ളം കൂടി മുട്ടിക്കാൻ വേണ്ടി. അങ്ങോട്ട് വാ. അല്ല വേണ്ട, ആ വയലിൽ പോയി കൊക്കിനെ കല്ലെറിയാം. അതാ പറ്റിയത്. വരാൻ ബുദ്ധിമുട്ടൊന്നുണ്ടായില്ലല്ലോ. അയ്യോ എന്ത് ബുദ്ധിമുട്ട്, ഇവന്റെ കല്യാണം എങ്ങനെയെങ്കിലും ഒന്ന് നടന്നു കിട്ടണം. അതുകൊണ്ട് അത് കഴുതേരെ വീട്ടിൽ എങ്ങനെ വേണമെങ്കിലും ഞങ്ങൾ പോകും കേട്ടോ. പയ്യനൊന്നും പറഞ്ഞില്ല. അയ്യോ അവൻ ഒന്നും മിണ്ടതില്ല. അതെന്താ, ഭയങ്കര നാണം കുലുങ്ങിയ. പക്ഷെ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, രാത്രിയായ ഒരു നാണമില്ല അവന്. പിന്നെ ഇവനുമായിട്ടൊന്ന് അടുത്തു നോക്കണം, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വലിയ സാധനം ഇവന്റെ കയ്യിലുണ്ട്. അതെന്തോന്നു?
അല്ല വലിയൊരു മനസ്സിന്റെ ഉടമയാണ് അവൻ. അത്രയ്ക്ക് സ്നേഹമാണ് ഇവന് എല്ലാവരോടും. പയ്യൻ എന്താ ചെയ്യുന്നത്? ഞാൻ ബിസിനസ്സൊക്കെ ആയിട്ട്. എന്ത് ബിസിനസ്? അയ്യോ, ഇനി ബിസിനസിനെ കുറിച്ച് സംസാരിച്ചാൽ ഇന്ന് ഇവിടെ നിന്ന് പോവാൻ പറ്റത്തില്ല. ഇവന്റെ അച്ഛൻ ഒരുപാട് വസ്തുക്കളുണ്ട്, ഏക്കറണക്കിന്. അതിലില്ലാത്ത കൃഷികളാ, ഇഞ്ചി മുതൽ കഞ്ചാവ് വരെ. അല്ല മറ്റേ എന്താടാ മാഞ്ചം മാഞ്ചം ഇപ്പൊ മൂഞ്ചിയന്. അല്ല അച്ഛൻ വന്നില്ലേ? ആ പുള്ളി ബൊമ്മനകള്ളിയില് ഉള്ളിക്കൃഷിയായിട്ട് പോയിരിക്കാണ് കാക്കയടിക്കാനെ. അതിങ്ങനെ വന്നില്ല, അതേ വരുവായിരുന്നു. അളിയന് ഭയങ്കര തിരക്കാണ്. നമുക്ക് ഇനി സംസാരം കുറച്ചിട്ട് പെണ്ണിനെ വിളിക്കാം. ആ പിന്നെന്താ? ആയിക്കോട്ടെ ആയിക്കോട്ടെ മോളെ. മാമാ പെണ്ണ് കൊല്ലാം മാമാ. വായടച്ചു പിടിച്ച് മിണ്ടാതിരടാ. ഇതാണ് എന്റെ മോള്. ഇഷ്ടായോ? മോളെ ഇഷ്ടായി. അമ്മയും അങ്ങ് കിടക്കാണല്ലേ. ഇവനെയൊക്കെ വിശ്വസിച്ചു പോയ എന്നെ വേണം പറയാൻ. അടി വാങ്ങിച്ചു തന്നിട്ട് ഇരിക്കുന്നോക്കെയാണ്. കിട്ടിയല്ലേ, ഞാൻ വാട്സാപ്പിൽ കണ്ട്. അതിലും വന്ന വാട്സാപ്പില്. അതെങ്ങനെയാണ് അതിൽ വന്നത്? ഡിജിറ്റൽ ഇന്ത്യ അല്ലേ, എല്ലാത്തിലും വരും. എന്ത് ചെയ്യൂന്ന് പറ. പെണ്ണ് കാണാൻ പോയി അടി വാങ്ങുന്നത് ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും. ഈ ബുദ്ധിയുള്ളവരൊക്കെ കൂടെ വന്നിട്ടും നിനക്ക് എങ്ങനെയാടാ അടി കിട്ടിയത്? നീ ഇതെനിക്കിട്ട് വെച്ചതാണെന്ന് മനസ്സിലായി. ഇവനോട് ഞാൻ അന്നേ പറഞ്ഞതാ, പെണ്ണുകളെ കാണുമ്പോ ഇങ്ങനെ ആക്രാന്തത്തോടെ നോക്കല്ലേ നോക്കല്ലേ നോക്കല്ലേ. ഇതൊരു മാതിരി വർത്തമാനം കണ്ട കണ്ടം പൂച്ച പോലത്തെ വല്ലാത്തൊരു നോട്ടവും. നീ മിണ്ടരുത്. നീ എങ്ങനെ നോക്കിയാലും കണ്ടം പൂച്ചാന്. കുടുംബത്തിന്റെ മാനം കെടുത്താൻ വേണ്ടി ഓരോരുത്തർമാര് ജനിക്കും. മാമാ ഇനി എന്ത്? നീ ഒന്നും ചെയ്യണ്ട. ഒന്നുകിൽ നീ ആഗ്രഹം കളയണം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് നാടുപെടും. മനസ്സിലായ? മനുഷ്യനാ എല്ലാത്തിനും ഇന്ന് ഞാൻ നോക്കി. മനുഷ്യന് ഒരു തുള്ളി ചാര അടിക്കാൻ പറ്റാത്ത അവസ്ഥ. കോവാലോ, എന്തോ എന്താ അവിടെ? തേങ്ങ ചോദിച്ച എന്നെ വേണം തല്ല. അളിയോ, ഒരു ബുദ്ധി കിട്ടി. തലേന്ന് പോണേന് മുമ്പ് ഇങ്ങോട്ട് അടുത്തിട്ട് എന്നെ തിളച്ചി കിടക്കുക. ആരെടുത്ത് പറയാ? പറ എന്താന്ന്. എന്റെ അളിയ, നമുക്ക് അവനെ കൊണ്ടൊന്ന് പ്രേമിപ്പിച്ചാലോ? പറഞ്ഞു ചാവുന്നതിന് മുമ്പ് ഇത്തിരി കള്ളു കുടിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാ. എടാ അതിന് വന്നല്ലോ. അതിനു മുമ്പ് ഇവന്റെ കല്യാണം നടക്കണ്ടേ നമ്മൾ ചാവണേന് മുമ്പ്? അല്ലാതെ ഈ കോലം വെച്ച് പ്രേമിച്ച് കെട്ടാനാണെങ്കിൽ ഇത് എപ്പോ നടക്കാനോ? എന്റെ അളിയ, പ്രേമത്തിന് കണ്ണുമൂക്കൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ചില സമയത്ത് ബോധം പോലും ഇല്ല. ഓ, അതൊക്കെ നമുക്ക് എങ്ങനെ അറിയാം? ബോധമില്ലാത്തോണ്ടല്ലോ എന്റെ പെങ്ങൾ അളിയനെ പ്രേമിച്ച് കിട്ടിയത്. എടാ ഇത് അതുപോലെ അല്ല. പ്രേമിക്കാന്ന് പറഞ്ഞ വലിയ ചെലവുള്ള കാര്യമാ. അതൊക്കെ പണ്ട് ഇപ്പോഴത്തെ പൈമാര് പ്രേമിച്ചാണ് കോടികൾ ഉണ്ടാക്കുന്നത്. അതിനൊക്കെ ചെറിയ ടെക്നിക് ഉണ്ടല്ലേ. അടുത്ത അടിക്കുള്ള വകുപ്പായിരിക്കും. ഇവനും മനസ്സിലായില്ലല്ലോ. ഇത് അങ്ങനെയൊന്നും അല്ല. ഉദാഹരണത്തിന്, നീ ആദ്യമായിട്ട് ഒരു പെണ്ണെ കാണേണ, അവളെ നീ മൈൻഡേ ചെയ്യരുത്. പിന്നെ നീ അടുത്ത് ഒളിഞ്ഞു നിന്ന് അവളെ നോക്കണം, അടിമുടി. എന്നിട്ട് അവൾ അടുത്ത് ചെന്നിട്ട് പറയണം, ബ്ലൗസ് മാറി കിടക്കുന്നു, പ്രാ കാണാം. അത് സ്ത്രീകളുടെ മനഃശാസ്ത്രം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണ്. എന്റെ അളിയെ നമ്മൾ അങ്ങനെ പറഞ്ഞാലേ അവരോട് ആത്മാർത്ഥതയുള്ളതായിട്ട് അവർക്ക് തോന്നുള്ളൂ. നമ്മൾ അതിൽ കയറി അങ്ങ് പിടിക്കണം. പ്രേമിച്ചില്ല, അതിനു മുമ്പേ അതിൽ കയറി പിടിക്കാനുള്ള ഭൂതി. കുറെ നേരം കൊണ്ട് മനുഷ്യന് മനുഷ്യനായിട്ട് ചുറ്റിക്കണേല് ഒരു പരിധിയില്ലേ? എന്താ പ്രശ്നം പ്രവി? എടാ ഒരു മണിക്കൂറായി ഈ കൊച്ചു ഈ വണ്ടി കയറിയിട്ട്. കൊറേ നേരം അയച്ചിട്ടുന്ന് അതിന്റെ ആണെങ്കിൽ എത്ര ചോദിച്ചിട്ട് ഒന്നും പറയണമില്ല. ആകെപ്പാടുള്ള ഈ കൊച്ചിന്റെ ഈ സാധനമാണ്. ഇത് ആരെങ്കിലും കൊടുത്തിട്ട് ആരും ഒന്നും പറയണമില്ല, അവർക്കൊന്നും മനസ്സിലാവണമില്ല. അപ്പൊ നീ എന്നെ പോലെ തന്നെ എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. ഓ എനിക്കേ മനസ്സിലായില്ല. പിന്നെയാണ് പിള്ളേർക്ക് ഇതെന്തോ എഴുതിയേക്കണേ. പോൾ സി വയലിൽ വീട് കുള്ളം തോടിപ്പിയോ. താങ്ക്സ്. വെൽക്കം. പിന്നെ ആ പോഷൻ ഇത് പോളേറ്റന്റെ അഡ്രസ്സാണ്. അടുത്ത് തന്നെ പോ. അതിന്
എവിടെ? നീ എന്നെ അങ്ങ് കൊണ്ടുപോയാ മതി. എനിക്ക് വൈകുന്നേരം സ്കൂളോട്ടുള്ളത്. നീ പോളാട്ടനെ അന്വേഷിച്ച് ഞാൻ പോകാൻ പോണു. പിന്നെ ഇതായിരിക്കണം നിന്നെ ബിഷോപ്പർ. പൊഞ്ഞു കുഞ്ഞേ, ഇനി എന്റെ ഓട്ട കണ്ടു കഴിഞ്ഞാൽ വിളിക്കരുത്, കേട്ടാ? പോട്ടാ. ഇംഗ്ലീഷ് പാക്കാൻ വയ്യാത്തോണ്ടാണ് ഈ പണിക്ക് ഇറങ്ങിയത്. ഇങ്ങനെയും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് വെച്ചാ സമയത്ത് കറണ്ട് ബില്ല് അടയ്ക്കില്ല, ഒടുക്കത്തെ ചൂട്. അമ്മാ കഞ്ഞായ ഇവരെന്ത് ചെയ്യുന്ന പ്രവി, ആരുടെ കൂടെ? നിനക്കും കിട്ടിയാളെ പെണ്ണ്. അപ്പൊ പാട്ടും പാടി നടന്നത് വെറുതെ ആയില്ല, ഒപ്പിച്ചളഞ്ഞല്ലേ കള്ളൻ. ഈ കൊച്ചു നിന്റെ അപ്പനെ അന്വേഷിച്ച് വന്നതാ? എന്റെ അപ്പനെ? ഓ, ഈ കൊച്ചാ? എന്റെ അമ്മ അമ്മയറിഞ്ഞ കൊലപാതകം നടക്കും. വാ, എവിടെ നിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഓട്ടോക്കാരൻ വഴിതെറ്റിച്ച് കറങ്ങി കറങ്ങി നടപ്പ. കയ്യിലാണെങ്കിൽ സാധനം ഉണ്ട്. ഇനി എനിക്ക് പിറക്കാതെ പോയ സഹോദരി വല്ല ആയിരിക്കോ? ഇനി ആയിരിക്കും. ആയിരിക്കോ? കൊള്ളട്ടല്ലേ. ആ, അങ്ങേ രാവിലെ കുറ്റിയും പറിച്ചോട്ട് അങ്ങോട്ട് പോയി. എന്തായാലും ഞാനൊന്ന് വിളിച്ചു വെച്ചിട്ട് വരാം. ആ കരിഞ്ഞ കളവന്റെ ഒരു ചായ ഇല്ലല്ലോ പുല്ല്. ഓ, ഇതൊന്നും അല്ലടേ. പിന്നെ പാവം വെറുതെ പിതാവിനെ സംശയിച്ചു. എന്റെ അപ്പൊ ഒരു പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. ഈ കുടുംബശ്രീയിലെ സാധനങ്ങളൊക്കെ മറിച്ച് വിൽക്കുന്ന പരിപാടി. ഈ കൊച്ചാ സാധനം കൊണ്ട് വന്നത്. നിങ്ങളെ കാണാത്തോണ്ട് അച്ഛൻ കുടുംബശ്രീയിലോട്ട് പോയിട്ടുണ്ട്. ആ വേ, ഇങ്ങോട്ട് പൈസ ഒക്കെ അച്ഛൻ അവിടെ കൊടുത്തോളാന്ന് പറഞ്ഞ്. ഇങ്ങോട്ട് ഇവനെ ഒരു പെണ്ണിനെ കിട്ടി. കളഞ്ഞിട്ടെങ്കിൽ തിരിച്ചോണ്ട് കൊടു, ഇനി അതിന്റെ പേരിൽ സ്റ്റേഷനിൽ കയറാനൊന്നും വയ്യ. അയ്യോ, അതല്ല. പിന്നെ ഇവനെ ഒരു പെണ്ണിന് ഇഷ്ടമാണെന്ന്. ഏത് പെണ്ണ്? ഓ, ഇവനാ? എനിക്ക് വേണ്ടി നിങ്ങൾ കുടിക്കാതിരിക്കണം. അയ്യാ, മലയാളിയാ നീയാണ്ടാ എന്റെ മരുമകൻ. നീ മുത്തല്ല, പുത്തിച്ചിപ്പിയാണ്ടാ. ഇത് കഴിച്ചിട്ട് വേണം കൊറേ നാളായിട്ട് മുടങ്ങിക്കിടങ്ങണ ചടങ്ങൾക്ക് ഒന്ന് തുടങ്ങാൻ. ആ മലയാളിയാ ഈ പോണ പോക്ക് ആ ലൂയിസിനെ തെരുവിളിക്കാനാണ്. നീ ആ വക്കീലിനെ വിളി. അളിയാ, ഞാൻ ഇങ്ങോട്ട് ചെന്ന രക്തപ്പുഴ ഒഴുകും. വിളിച്ചോണ്ട് വാ. വരും. വേടിക്കണ്ട, ഇത് പുതിയതറിയ. നീ എന്റെ മരുമകനെ കല്യാണം കൊടുക്കണ്ടാ. മോന് പെണ്ണ് കിട്ടിയടാ, നല്ല സുന്ദരിയായ പൂച്ചക്കുട്ടി പോലത്തെ ഒരു കുട്ടി. നീ ഞങ്ങൾക്ക് വഴി തരൂല്ലടാ. അവൾക്ക് ഏക്കർ കണക്കിന് സ്ഥലം എങ്ങനെ? ഇത് വളരെ പഴയത്. ആ, ഇവന് ഈ പഴയ തെറിയൊക്കെ മതി. അവനത് മതി. നാളെ ഒന്ന് പുതിയ നമ്മള് മാന്യത കാണിക്കണ്ട. ആളും പേരും തമ്മിൽ ഒരു ചേർച്ചയില്ലല്ലോ. അളയനൊരു അബദ്ധം പറ്റിയതാ, വളരുമ്പോ ഈ കോലത്തിലാവുന്ന് വിചാരിച്ചില്ല. ഈ സംഖ്യാശാസ്ത്രം നോക്കി പേരൊന്ന് മാറ്റാൻ പറ്റുമോ? അതിനിത്തിരി സംഖ്യ ചെലവാവും, ഒരു 5000. ഓ, ഈ പേര് തന്നെ മതി. കല്യാണം അടുത്ത് വരുന്നുണ്ട്, പക്ഷേ ഒരുപാട് തടസ്സങ്ങളുണ്ടല്ലേ. ഒരു തടസ്സം? അയ്യോ, പൂജാമുറി ഇവിടെ ഇരുന്ന് ഇങ്ങനെ തെറി പറയരുത്. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ബാക്കിയുള്ള രസിക്കുക, ഞാൻ അവരെ തേടി പിടിച്ച് കൊട്ടേഷൻ കൊടുത്തോളാം. അതെ, ഞാൻ ഈ ഗൂഗിള് നോക്കിയല്ല കാര്യങ്ങൾ പറയുന്നത്, ഈ പഞ്ചാംഗം നോക്കിയാ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഞാൻ പറയാം, ഇവനിപ്പോ ഒരു കല്യാണ ആലോചന വന്നിട്ടുണ്ട്.
തടസ്സങ്ങളൊന്നും ഇല്ലാതെ അവിടെ എത്തിച്ചേരാൻ പറ്റിയ ഒരു നല്ല സമയം സ്വാമി പറഞ്ഞു തരണം. മകൾ പോയാ മതി. ഇയാൾ എന്തോ ഭർത്താവിനോട് പറഞ്ഞത്, ആരെങ്കിലും പെണ്ണിന്റെ വീട്ടിൽ പെണ്ണാണ് പിന്നെ രാത്രി കയറി പോകും. നിന്റെ പരിചയക്കാരനെ പറഞ്ഞാണ് എവിടെ കയറി വന്നത്. ഇയാൾക്ക് ഒന്നും പറഞ്ഞു, ഒരു കോപ്പോരോട് വെറുതെ പുസ്തകം വെച്ച് വെറുതെ ഇരിക്കുന്നത്, ചുമ്മാ വെറുതെ. ഇന്നേക്ക് മൂന്നാം ദിവസം പോയിക്കോ, എല്ലാം ശരിയാവും. ദക്ഷിണ ആഫ്രിക്കയിൽ ഇത് ഇന്ത്യ. മാമാ ഇപ്പൊ കല്യാണം നടക്കൂല്ലേ? നടക്കൂല, എഴയ നീ വാ. പറയത്തൊക്കെ ബന്ധുക്കളായിട്ട് ആരും ഇല്ല, അമ്മയും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ ഇങ്ങനെ കിടത്തിരുന്നാ മതി, ശേഷക്രിയൊക്കെ ആരെങ്കിലും ഒക്കെ ഏർപ്പാടാക്കണ്ടേ? കുറച്ചും കൂടെ നോക്കാം, ആരെങ്കിലും വരുന്നെങ്കിലും. പാവം തന്നെ. ഗോപാല, ഗോപാല, നിനക്ക് അവരറിയോ? ഇല്ല. പിന്നെ എന്തിനാടാ കിടന്ന് നിലവിളിക്കുന്നത്? കാര്യമുണ്ട്, കല്യാണം നടക്കട്ടെ, കണ്ണ അടിക്കട്ടെ. അഭിനയിച്ച നടക്കട്ടെ, നടക്കട്ടെ. ശേഷക്രിയകള് ആയിക്കോ ആയിക്കോ, ആരോട് പറയാനോ ചേച്ചി? കർമ്മങ്ങളൊക്കെ ഇനി ചേട്ടത്തിന് ചെയ്യേ, അങ്ങനെയുള്ളപ്പോ മോളെ കൊണ്ട് ചെയ്യിക്കണ്ടല്ലോ. അതെ അതെ, നിങ്ങൾ ചെല്ലണം, ഞാൻ കൊണ്ടുവരാം. ആ ചേട്ടോ, ബാക്കി കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അവരുടെ അമ്മയാണ് മരിച്ചത്. നീ വാ, കർമ്മം ചെയ്യണ്ടേ? ഞാൻ തന്നെ ചെയ്യണോ ചേച്ചി? ഇതിപ്പോ അതിന് വേറെ ആരും ഇല്ല, അങ്ങോട്ട് വാ, പോയി കർമ്മം ചെയ്തിട്ട് വീട്ടുകാര് വണ്ടി എടുത്തരാന്ന് പറഞ്ഞ തേച്ചറേ, ഇപ്പൊ നടക്കൂലല്ലേ? അതുകൊണ്ടല്ലേ നടക്കണത്. ആയിക്കോ, രണ്ടു വർഷത്തിനകത്ത് ഞാൻ വണ്ടി എടുക്കും. ഇപ്പൊ എടുത്ത് തന്നെ. അഞ്ചു വർഷം. അനിയാ, ഇങ്ങോട്ട് വന്നേ. എന്റെ മൊബൈൽ കാണാതായി പോയി. ഈ നമ്പറിലൊന്ന് വിളിച്ചു തരാൻ പറ്റുമോ? ഈ നമ്പർ, ഈ നമ്പർ. ബെല്ലുണ്ട്. സുനി, എവിടെടാ? ആശാനേ, നിങ്ങളാ? ആ, സൗണ്ട് കേട്ടോ പിടിച്ചല്ലേ ആശാനാണെന്ന്. ഡാ പിന്നെ, എനിക്ക് കുറച്ച് പൈസ ആവശ്യമുണ്ട്, നീ മറ്റേ സാധനം എടുത്ത് നിങ്ങ വാ. ഓ, ഞാൻ എന്റെ കുഞ്ഞമ്മേരെ മോളെ ജാതകം കൂടെ വന്നിക്കാണ്. ഞാൻ പറഞ്ഞ നീ കേട്ടാതി. നീ സാധനം കൊണ്ട് അങ്ങ് വാ. പിന്നെ നീ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ. ആ ശരി, പെട്ടെന്ന് പറഞ്ഞ. ഓ ശരി ശരി, ഓക്കെ ഓക്കെ. എന്റെ ഫോണ്. ആ, ഞാൻ പോണു. എന്റെ ഫോണ്? ഓ, നിന്റെ ഫോണ്. എന്റെ ഫോൺ എടു. ആ ഓക്കെ, ഓക്കെ. നിന്റെ കളക്ഷൻസ് എല്ലാം ഇപ്പം പോയാനെ. ആ ദേ ശശേ, ഇന്നത്തെ റേറ്റ് 300. അത് ഇച്ചിരി കൂടുതലല്ലേ? അത് ചെറുത്, ഇതല്പ വലുത്. കൊടുത്തെടുക്ക. പിന്നെ അറ്റാക്കുള്ളവര് പൈസ അധികം തരണേ. ആയിരം, 1500 പൈസ മുക്കല്ലേ. 2000, 3000, 4000, 5000. ഇത്ര വലുതായിട്ട് കുറേ നാളായി. വിഷയം അറിയടാ. ഇല്ല,
നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ. അലക്ക് എന്റെ വെള്ളം ഉണ്ടായുണ്ട്. ഇരുന്നിരുന്ന് ഒരു മുണ്ട് കൊടുത്തപ്പോ ഇങ്ങനെ. ഇതേനാടാ നല്ലത്. ഇതാകുമ്പോ ഇരുന്ന് വിടാ നിന്ന് വിടാ. ഇതാണ് മറിയ. എറിഞ്ഞു മറിയാക്കി അവിടെ. ഇത് കണ്ടാ പോരെ. എന്റെ പേര് നാളും എല്ലാം അറിയണം. നീ എവിടെ താമസിക്കുന്നു? ഗുരുവായൂര്. കേശവനാ പേര്? ഗുരുവായൂർ കേശവ. അച്ഛന്റെ പേര്? കാമ്പാടി രാജൻ. ഹലോ പെണ്ണ കിട്ടിയില്ല ഇതുവരെ ഏട്ടാ. ചെറുതായിട്ടൊരു വെളിപ്പുണ്ട്. സംഭവം എന്താണെന്ന് അറിയാമോ? ആരോടും പറയണ്ട. കല്യാണത്തിന് മുമ്പ് പെണ്ണ് പിഴച്ചു പോയ പായസം വളിക്കും. കല്യാണത്തിന് മുമ്പ് പെണ്ണ് പിഴച്ച പായസം വളിക്കും. അതെന്ത്? അതങ്ങനെയാണ് ശാസ്ത്രം. എന്റെ അപ്പച്ചിയുടെ മോളെ കല്യാണമാണ്. അതൊക്കെ എന്ത്? അതൊക്കെ എന്തോ പറഞ്ഞ ഈ കൊച്ചല്ല. അല്ല നിങ്ങൾ എന്തോ പറഞ്ഞല്ലോ. ഇപ്പൊ ഈ കൊച്ചല്ലെന്ന്. പിന്നെ ഇവിടുത്തെ പാചകക്കാരനാരാ? ദിവ്യാമൻ. അയാൾക്ക് ഒരു മോളുണ്ട്. അവരുടെ മോള് സുമ. അവളെ മുറപ്പെണ്ണ്. അപ്പന്റെ കൂടെ പഠിക്കുന്ന ഒരു പെണ്ണുണ്ടല്ലോ, മറ്റേ തലയിൽ തട്ടൊക്കെ ഇട്ടു മറ്റേ കൂടെ നടക്കുന്ന ഫാത്തിമ. എന്റെ കൊച്ചപ്പയുടെ മോള്. നിന്റെ ബന്ധു? അങ്ങനെയാണെങ്കിൽ പായസം വിളിക്കാൻ വഴിയില്ലല്ലോ. നിങ്ങൾ പോയൊന്നും പറയാൻ പറ്റുന്നില്ല. എല്ലാരും പായസം എടുത്ത് കുഴിച്ചു മൂടാൻ പറ അല്ലെങ്കിൽ ഇങ്ങനെ അവിഹിതം ഉണ്ടാകും. ഏക്കർ കണക്കിന് കൃഷി സ്ഥലങ്ങൾ ഇപ്പോൾ വെള്ളത്തിനടിയിലാണ്. സംഭവ സ്ഥലത്ത് നിന്നും അനൂപ് ചേരുന്നു. അനൂപ്, പറയൂ, എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര മൃതദേഹങ്ങൾ കിട്ടാനുണ്ട്? എത്ര പേർ മരിച്ചു? പ്രശാന്ത്, പ്രശാന്ത്, ഇവിടെ ആരും തന്നെ മരിച്ചിട്ടില്ല എന്ന ദുഃഖകരമായ വാർത്തയാണ് എനിക്ക് ആദ്യം അറിയിക്കാനുള്ളത്.